വലിയ പശു ഫാമിലേക്ക് നിർത്താൻ പറ്റുന്ന തരത്തിലുള്ള വലിയ ജേഴ്സി വലിയ പശുവാണ്. നമുക്കിതിപ്പോ എത്രാമത്തെ ഡെലിവറി വെച്ചാൽ? രണ്ടാമത്തെയാണ്. രണ്ടാമത്തെയാണ് അല്ലേ? ഇതൊരു 10 ദിവസം കൊണ്ടാവും, അത് ഒരു 15 ദിവസം ആവും. അതൊരു 15 ദിവസം എടുക്കും. നമുക്ക് പാലൊക്കെ ഒരു 15 to 18 ആ ലെവലിൽ തന്നെ പ്രതീക്ഷിക്കാം. അവര് പശുവിന്റെ ഉടമസ്ഥ 20-22 കിട്ടുന്നു പറയും. 2 ലിറ്റർ കമ്മിയാക്കി പറയുന്നത് കുഴപ്പമില്ല. 18 വരെ നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് എങ്ങനെയാണ് ചോദിക്കും? ഇതൊരു 80 രൂപ വില പറയും. 80 രൂപ വില പറയും. നമുക്ക് അതിലൊരു 80 രൂപയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇതേപോലുള്ള നല്ല ഹെൽത്തി പശുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ദിനേഷ് ഭായിയെ കോൺടാക്ട് ചെയ്താൽ മതി. പാലക്കാട് ചിറ്റൂരാണ് നമ്മുടെ സ്ഥലം.